ഗുഡ് മോർണിംഗ് സ്റ്റുഡൻസ്. PPSCയുടെ ലാസ്റ്റ് മൊഡ്യൂൾ, ഫോർത്ത് മൊഡ്യൂൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. ഫോർത്ത് മൊഡ്യൂളിൽ ലെയ്ത്ത്, ഒപ്പം ലെയ്ത്തിൻ്റെ ഡിഫറൻറ്റ് ഫങ്ഷൻസ്, പാർട്സ് ഒക്കെയാണ് നമുക്കിതിൽ പഠിക്കാനുള്ളത്. അപ്പോൾ ഓൾറെഡി നമുക്കറിയാം ഒരു ലെയ്ത്ത് മെഷീൻ എന്ന് പറയുന്നത് എന്താണ്. ലെയ്ത്ത് മെഷീൻ എന്ന് പറഞ്ഞാൽ ആക്ച്വലി എന്തെങ്കിലും ഒരു ടൂളിനെ, മേ ബി ഒരു വുഡ് ആവാം, അല്ലെങ്കിൽ കോമൺ ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് മെറ്റലാണ്. മെറ്റൽ അല്ലെങ്കിൽ വുഡ്, അത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു പാർട്ടിനെ ഒരു ടൂൾ ഉപയോഗിച്ച് നമുക്ക് വേണ്ടുന്ന ഒരു പ്രോപ്പർ ഷേപ്പിലേക്ക് മാറ്റാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു മെക്കാനിക്കൽ മെഷീനെയാണ് നമ്മൾ ലെയ്ത്ത് എന്ന് പറയുന്നത്. ഇതിൽ മെക്കാനിക്കൽ ഡിവൈസസിനോടൊപ്പം തന്നെ ഇലക്ട്രിക്കലായിട്ടുള്ള ഡ്രൈവ് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഈ ഒരു വർക്ക് പീസ്, ലെയ്ത്തിലേക്ക് നമ്മളൊരു വർക്ക് പീസിനെ വെക്കുന്നു. മെറ്റലോ വുഡോ അത്തരത്തിലുള്ളൊരു വർക്ക് പീസിനെ നമ്മൾ വെക്കുന്നു. ആ വർക്ക് പീസിനെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരു ആക്സിസിൽ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഒരു റൊട്ടേറ്റ് ചെയ്യുന്ന ഒരു ആക്സിസിൽ വർക്ക് പീസ് റൊട്ടേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. ഒരു സ്റ്റേഷനറി ആയിട്ടുള്ള ഒരു കട്ടിംഗ് ടൂൾ ഉണ്ടായിരിക്കും. ആ കട്ടിംഗ് ടൂൾ വെച്ചിട്ട് നമുക്ക് അൺവാണ്ടഡ് പാർട്സിലെ മെറ്റൽസിനെ റിമൂവ് ചെയ്യുന്നു, അല്ലെങ്കിൽ അൺവാണ്ടഡ് പാർട്ടിലുള്ള ആ ഒരു പാർട്ടുകളെ നമ്മൾ റിമൂവ് ചെയ്തിട്ട് ഒരു ഫൈനൽ ഷേപ്പിലേക്ക് എത്തിക്കുന്ന ഒരു മെഷീൻ, അതാണ് ലെയ്ത്ത് എന്ന് പറയുന്നത്. സോ ഈ ലെയ്ത്തിൽ ഒരുപാട് ഈ മെറ്റൽ റിമൂവലിന് വേണ്ടിയിട്ട് പല രീതിയിലുള്ള ഓപ്പറേഷൻസ് യൂസ് ചെയ്യുന്നുണ്ട്. ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ഓപ്പറേഷൻസിലൂടെ ഡിഫറെൻറ്റ് റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. പല ഓപ്പറേഷൻസിനെ ഇവിടെ നമ്മൾ ജസ്റ്റ് ഒന്ന് നെയിം ചെയ്തിട്ടുണ്ട്. ഒന്നാമത്തെ ഒരു ഓപ്പറേഷൻ എന്ന് പറയുന്നത് ടേണിങ് ഓപ്പറേഷനാണ്. അത് സ്റ്റെപ്പ് ടേണിംഗ് ഉണ്ട്, പ്ലെയിൻ ടേണിംഗ് ഉണ്ട്. ടേണിംഗ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഈ ഒരു മെറ്റൽ പീസിനെ നമുക്ക് സിലിണ്ടറിക്കൽ മെറ്റൽ പീസ് ഒരു സിലിണ്ടറിക്കൽ ഷേപ്പ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു പ്രോസസ്സാണ്. നമ്മൾ വരുന്ന നെക്സ്റ്റ് ക്ലാസ്സുകളിൽ ഇതിലോരോ പ്രോസസ്സുകളും വളരെ ഡീറ്റെയിൽഡായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യും. അതുകൊണ്ട് ജസ്റ്റ് ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുള്ളൂ. എന്തൊക്കെയാണ് എന്നുള്ളത് ബേസിക്കായിട്ട് ഡിസ്കസ് ചെയ്യുന്നു. ഡീറ്റെയിൽഡ് കാര്യങ്ങൾ നെക്സ്റ്റ് വീഡിയോയിൽ ഓരോ പ്രോസസ്സിനും ഓരോ വീഡിയോ വെച്ച് നമുക്ക് ചെയ്യാം. ഇപ്പോൾ ഒരു ടേണിംഗ് പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ ഒരു റിമൂവൽ ഓഫ് മെറ്റലാണ്. ഈ മെറ്റൽ റിമൂവ് ചെയ്യുമ്പോൾ നമുക്ക് വേണ്ടുന്ന ഒരു സിലിണ്ടറിക്കൽ ഷേപ്പ് നമുക്ക് കിട്ടും. ഫേസിങ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഫേസിലുള്ള പെർപെൻഡിക്കുലറായിട്ട് ടൂൾ മൂവ് ചെയ്യും. അതിലൂടെ നമുക്കത് ഒരു പ്ലെയിൻ സർഫസ് കിട്ടും. അങ്ങനെ ഓരോ പ്രോസസ്സുകളുണ്ട്. പാർട്ടിംഗ് ഉണ്ട്, ഡ്രില്ലിംഗ് ഉണ്ട്, റീമിങ്, ബോറിങ്, നേളിങ്, അങ്ങനെ ഒരുപാട് പ്രോസസ്സുകൾ ഇതിൻ്റെ അകത്ത് നമ്മൾ ചെയ്യുന്നുണ്ട്. സോ നമ്മൾ ലെയ്ത്തിൻ്റെ മെയിൻ പാർട്സ് ഏതൊക്കെയാണെന്നാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ലെയ്ത്തിൻ്റെ മെയിൻ പാർട്സ് എന്ന് പറയുന്നത്, ഫസ്റ്റ് പാർട്ട് എന്ന് പറയുന്നത് ഇതിൻ്റെ സ്റ്റാൻഡാണ്, അല്ലെങ്കിൽ ലെഗ് എന്ന് പറയും. ആക്ച്വലി ഒരു ലെയ്ത്തിൻ്റെ ഫുൾ വെയ്റ്റ് താങ്ങി നിർത്തുന്ന ആ ഒരു ഭാഗത്തിനെയാണ് ലെഗ് അല്ലെങ്കിൽ സ്റ്റാൻഡ് എന്ന് നമ്മൾ പറയുന്നത്. ഈ ഒരു ഫിഗർ നിങ്ങൾ പഠിക്കണം. ഇത്തിരിയൂടെ സിമ്പിളായിട്ടുള്ള ഫിഗേഴ്സ് നിങ്ങൾക്ക് അവൈലബിൾ ആണെങ്കിൽ നിങ്ങൾക്കത് വേണമെങ്കിൽ എക്സാംസിൽ യൂസ് ചെയ്യാം. ഈ ഒരു ഫിഗറിൽ കുറേ കമ്പോണൻറ്റുകളുടെ പേരും ആരോസും ഒക്കെ വരുന്നുണ്ടെന്നേ ഉള്ളൂ. ശരിക്കും നിങ്ങളൊന്ന് ഡീറ്റെയിൽഡായിട്ട് നോക്കിയാൽ വളരെ സിമ്പിളായിട്ടുള്ളൊരു ഫിഗറാണ്. അൺവാണ്ടഡ് ആയിട്ടുള്ള കുറേ കോംപ്ലിക്കേഷൻസോ 3D ഒന്നുമില്ല. ജസ്റ്റ് 2D എന്താണെന്നുള്ളത് കാര്യങ്ങൾ മാത്രം പറയുന്ന ഒരു ജസ്റ്റ് ഫിഗറാണ്. സോ ഇത് പഠിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങളിത് തന്നെ പഠിക്കുക. ഇതിൽ കമ്പോണൻറ്റുകൾ ഓരോന്നും വളരെ ക്ലിയറായിട്ട് ഇതിൽ പറഞ്ഞിട്ടുണ്ട്. സോ നമുക്കിതിൻ്റെ അകത്ത് ഓരോ കമ്പോണൻറ്റുകൾ എന്തൊക്കെയാണ്, ഈ കമ്പോണൻറ്റുകളുടെയൊക്കെ ഒരു ഫങ്ഷൻ എന്താണ് എന്നുള്ളത് നോക്കാം. ലെഗ് എന്ന് പറയുന്നു, അല്ലെങ്കിൽ സ്റ്റാൻഡ് എന്ന് പറയുന്നു. ഈ ലെഗ് അല്ലെങ്കിൽ സ്റ്റാൻഡ് എന്ന് പറയുന്ന ഈ ഒരു പാർട്ടാണ് ഇതിൻ്റെ ഏറ്റവും ബോട്ടം, നമ്മളുടെ ആ ഒരു വർക്കിംഗ് ഫ്ലോറ്, നമ്മൾ വർക്ക് ചെയ്യുന്ന വർക്ക്ഷോപ്പിലായിക്കോട്ടെ, ആ ഫ്ലോറിൽ നമ്മൾ ഫിക്സ് ചെയ്യുന്ന ഭാഗം എന്ന് പറയുന്നത് ഈ ഒരു ലെഗിൻ്റെ ഭാഗമാണ്. സോ ഇത് കോമൺ ആയിട്ടും കാസ്റ്റ് ചെയ്ത് വരുന്നൊരു ഭാഗമാണ്. കാസ്റ്റേണാണ് കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്. കാരണം ഇതിൻ്റെ ഒരു വൈബ്രേഷൻ, ഈ വർക്ക് ചെയ്യുന്ന സമയത്തുള്ള വൈബ്രേഷൻസ് അങ്ങനത്തെ ഇതിനെയൊക്കെ വിത്ത്സ്റ്റാൻഡ് ചെയ്യാൻ കേപ്പബിളായിട്ടുള്ളൊരു മെഷീനാണ് ഈ ഒരു കാസ്റ്റേൺ. ഒപ്പം ഇതിനെ ലോഡ് ക്യാരി ചെയ്യാനുള്ളൊരു കേപ്പബിലിറ്റി ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഈ ഒരു കാസ്റ്റേൺ തന്നെ ഇവിടെ യൂസ് ചെയ്യുന്നത്. കാസ്റ്റേണിന് നേരെ മുകളിലായിട്ട് നമ്മൾ കൊടുക്കുന്നത് ട്രേ അല്ലെങ്കിൽ
ഈ ഒരു നമ്മൾ വർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് വരുന്ന അൺവാണ്ടഡ് പീസസ് റിമൂവ് ചെയ്ത് വരുന്ന പീസസൊക്കെ ഈ ഒരു ട്രേയിലായിരിക്കും വന്ന് കിടക്കുന്നത്. സോ ആ ട്രേ എന്ന് പറയുന്ന ഭാഗവും നമുക്ക് ഒരു എന്താ പറയുക, ഒരു ഈ വേസ്റ്റിനെ ക്യാരി ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ഷേപ്പോട് കൂടിയായിരിക്കും ഈ ഒരു ട്രേ എന്ന് പറയുന്ന ഭാഗവും നമ്മളിതിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. നെക്സ്റ്റ് പാർട്ട് എന്ന് പറയുന്നത് ബെഡിനും ട്രേക്കും ശേഷം ലെഗിനും ട്രേക്കും ശേഷം നെക്സ്റ്റ് പാർട്ട് എന്ന് പറയുന്നത് ബെഡാണ്. ബെഡെന്ന് പറയുന്ന ഭാഗം ആക്ച്വലി ഹൈ സ്ട്രെങ്ത് സ്റ്റീൽ വെച്ചിട്ട് മെയ്ഡ് ചെയ്തൊരു പാർട്ടാണ്. ആ ഒരു ലെയ്ത്ത് മെഷീൻ്റെ ബേസ് പാർട്ടെന്ന് നമുക്ക് വേണമെങ്കിൽ ബെഡിനെ പറയാം. ഈ ബെഡിലാണ് ആക്ച്വലി നമ്മളുടെ ലെയ്ത്തിൻ്റെ മെയിൻ പാർട്ടായിട്ടുള്ള ഹെഡ് സ്റ്റോക്കും ടെയിൽ സ്റ്റോക്ക്, ക്യാരിയേജ്, ഇതുപോലെ ലെയ്ത്തിൻ്റെ മെയിൻ പാർട്ടുകളൊക്കെ നമ്മൾ കണക്ട് ചെയ്യുന്നത് ഈ ഒരു പാർട്ടിലേക്കായിരിക്കും. ഇവിടെയാണ് ഒരു ടെയിൽ സ്റ്റോക്ക്, ഇത് ഹെഡ് സ്റ്റോക്ക്, ക്യാരിയേജ്, ഇതെല്ലാം നമ്മൾ കണക്ട് ചെയ്യുന്നത് ഈ പറയുന്ന ബെഡിലാണ്. ഇതാണ് ബെഡെന്ന് പറയുന്ന ഭാഗം. ഈ ഭാഗത്തേക്കാണ് നമ്മൾ ഇതെല്ലാം കണക്ട് ചെയ്യുന്നത്. ബെഡിലേക്ക് കണക്ട് ചെയ്യുന്ന ഓരോ പാർട്ടുകൾ നമുക്ക് നോക്കാം. ഫസ്റ്റ് വൺ ഹെഡ് സ്റ്റോക്കാണ്. ആക്ച്വലി നമ്മൾ ഒരു ലെഫ്റ്റ് സൈഡിലായിട്ടായിരിക്കും ഈ ലെയ്ത്തിൻ്റെ എക്സ്ട്രീം ലെഫ്റ്റ് സൈഡിലായിട്ടായിരിക്കും നമ്മൾ ഈ ഒരു ഹെഡ് സ്റ്റോക്കിനെ കോമൺ ആയിട്ട് വെക്കുന്നത്. ഇതാണ് ഹെഡ് സ്റ്റോക്ക് എന്ന് പറയുന്നത്. നമ്മുടെ ഇലക്ട്രിക്കൽ കണക്ഷൻസ് വന്നിട്ട് മോട്ടറിൽ നിന്നുള്ള ഡ്രൈവ് വന്നിട്ട് ഗിയേഴ്സിലേക്ക് കൊടുക്കും. ആ ഗിയറിൽ നിന്ന് നമ്മൾ ഈ ഒരു ഹെഡ് സ്റ്റോക്കിലേക്കാണ് ഈ ഒരു ഡ്രൈവിനെ നമ്മൾ ഡയറക്റ്റ് കൊടുക്കുന്നത്. ആക്ച്വലി ഒരു ഹെഡ് സ്റ്റോക്കാണ് ഒരു എന്താ പറയുക, ലൈവ് എൻഡ് എന്ന് നമുക്ക് പറയാൻ പറ്റുന്നത് ഹെഡ് സ്റ്റോക്കിൻ്റെ എൻഡിനെയാണ്. കാരണം റൊട്ടേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലെങ്കിൽ വർക്ക് പീസിനെ റൊട്ടേറ്റ് ചെയ്യിക്കുന്ന ഒരു ഭാഗം എന്ന് പറയുന്നത് ഈ ഒരു ഹെഡ് സ്റ്റോക്കിൻ്റെ ഈ ഒരു അസംബ്ലിയാണ്. അപ്പോൾ ഈ ഹെഡ് സ്റ്റോക്കിൻ്റെ അസംബ്ലിയിലേക്ക് നമ്മൾ ഈ ഒരു ഡ്രൈവ് വരുമ്പം അവിടെ നമ്മൾ സ്പിൻഡിൽ എന്ന് പറയുന്നൊരു പാർട്ട് കൊടുത്തിട്ടുണ്ടായിരിക്കും. ഈ ഹെഡ് സ്റ്റോക്കുമായിട്ട് കണക്ട് ചെയ്തിട്ട് സ്പിൻഡിൽ എന്ന് പറയുന്നൊരു പാർട്ടുണ്ടായിരിക്കും. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ കാണാം, ഇതാണ് സ്പിൻഡിൽ എന്ന് പറയുന്ന ഭാഗം. സോ ആ സ്പിൻഡിൽ എന്ന് പറയുന്ന ഭാഗം നമ്മൾ ഡ്രൈവിലേക്ക്, നമ്മുടെ ഈ ഒരു ഹെഡ് സ്റ്റോക്കിലേക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അവിടെ തന്നെ ഒരു ഡ്രൈവിംഗ് ക്ലച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഡ്രൈവിംഗ് ക്ലച്ചിനെ ഓപ്പറേറ്റ് ചെയ്യാൻ വേണ്ടി ഇവിടെ ഒരു ലിവറുണ്ട്. സോ ഈ ഡ്രൈവിംഗ് ക്ലച്ചിൻ്റെ ഈ ലിവർ നമുക്ക് എൻഗേജ് ചെയ്യുകയും ഡിസെൻഗേജ് ചെയ്യുകയും ചെയ്യുന്നതിനനുസരിച്ച് നമ്മുടെ ഡ്രൈവ് വന്നിട്ട് സ്പിൻഡിൽ റൊട്ടേറ്റ് ചെയ്തു. നമുക്ക് ആവശ്യമുള്ളപ്പോൾ റൊട്ടേറ്റ് ചെയ്യിക്കാം, ഇല്ലാത്തപ്പോൾ നമുക്കതിനെ ഓഫാക്കിയിടാം. സോ ഈ ഹെഡ് സ്റ്റോക്കിൽ തന്നെ ആയിരിക്കും ഈ സ്പിൻഡിൽ സെലക്ടറും കാര്യങ്ങളും എല്ലാം കൊടുത്തിട്ടുള്ളത്. സോ ഈ സ്പിൻഡിൽ എപ്പോഴും എന്ത് ചെയ്യും, ഹെഡ് സ്റ്റോക്ക് നമ്മൾ എൻഗേജ് ചെയ്തിട്ട് കഴിഞ്ഞാൽ ഈ ഹെഡ് സ്റ്റോക്കിലേക്ക് വരുന്ന ഡ്രൈവ് കാരണം സ്പിൻഡിൽ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഈ സ്പിൻഡിലാണ് നമുക്ക് വർക്ക് പീസിനെ ഹോൾഡ് ചെയ്യാനുള്ള പാർട്ട് വരുന്നത്. വർക്ക് പീസിനെ ഹോൾഡ് ചെയ്യുന്ന ആ പാർട്ടിനെ നമ്മൾ ചക്കെന്നാണ് പറയുന്നത്, CHUCK, ചക്ക്. സോ കോമൺ ആയിട്ടും 2 ടൈപ്പ് ചക്ക് വരുന്നുണ്ട്. ഒരു 3 3 ജോ ചക്ക്, ജോ എന്നാണ് പറയുന്നത്. അതിനെ ഈ ഒരു ജോയിൻ്റ് വരുന്ന നമ്മുടെ ഈ ഭാഗത്തിനെ ജോ എന്നാണ് പറയുന്നത്, JAW. ആ ഒരു 3 ജോ ചക്കും 4 ജോ ചക്കുമാണ് വരുന്നത്. ശരിക്കും 3 ജോ ചക്ക് എന്ന് പറഞ്ഞാൽ സെൽഫ് സെൻറ്ററിങ് ചക്ക് എന്നാണ് പറയുന്നത്, അല്ലെങ്കിൽ യൂണിവേഴ്സൽ ചക്ക് എന്ന് പറയും. 3 ജോ ചക്ക് കോമൺ ആയിട്ടും 3 ജോ ചക്കാണ് ലെയ്ത്തുകളിൽ യൂസ് ചെയ്യുന്നത്. പിന്നെ ഇൻഡിപെൻഡൻറ്റ് ചക്ക് എന്ന് പറയുന്ന ഒരു ടൈപ്പ് ഓഫ് ചക്കുണ്ട്, അതിനെയാണ് 4 ജോ ചക്ക് എന്ന് പറയുന്നത്. സോ ഈ ചക്കിൻ്റെ ഫങ്ഷൻ എന്ന് പറഞ്ഞാൽ ആ ഒരു വർക്ക് പീസിനെ കറക്റ്റായിട്ട് ആ ഒരു സെൻറ്ററിൽ ഹോൾഡ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ് ചക്കിൻ്റെ ആ ഒരു ഫങ്ഷൻ എന്ന് പറയുന്നത്. സോ ഈ ചക്ക് കറക്റ്റായിട്ട് വർക്ക് പീസിനെ ഹോൾഡ് ചെയ്യും. ഈ ചക്കിലേക്ക് കണക്ട് ചെയ്തിട്ടുള്ളത് സ്പിൻഡിലാണ്. സോ സ്പിൻഡിൽ റൊട്ടേറ്റ് ചെയ്യുമ്പം ചക്കും റൊട്ടേറ്റ് ചെയ്യും, ഒപ്പം അത് ഹോൾഡ് ചെയ്തിരിക്കുന്ന ആ ഒരു വർക്ക് പീസും അതിനോടൊപ്പം തന്നെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. സോ ആ ഒരു ഭാഗമാണ് ഹെഡ് സ്റ്റോക്ക്, അതിൻ്റെ കണക്ട് ചെയ്തിട്ടുള്ള സ്പിൻഡിൽ, ചക്ക്, വർക്ക് പീസ് എന്ന് പറയുന്നത്. സോ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ റൈറ്റ് സൈഡിലായിട്ട് വരുന്ന ഭാഗത്തിനെയാണ് ടെയിൽ സ്റ്റോക്ക് എന്ന് പറയുന്നത്. സോ ടെയിൽ സ്റ്റോക്കിൻ്റെ ഫങ്ഷൻ എന്ന് പറഞ്ഞാൽ ഈ നമ്മൾ ഹെഡ് സ്റ്റോക്കിൽ വെച്ചിരിക്കുന്ന അല്ലെങ്കിൽ നമ്മളുടെ ചക്കിൽ നമ്മൾ റൊട്ടേറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കുന്ന വർക്ക് പീസിൻ്റെ നെക്സ്റ്റ് എൻഡ് റൈറ്റ് സൈഡിനെ എന്ത് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു ടെയിൽ സ്റ്റോക്കിൻ്റെ ഒരു ഫങ്ഷൻ എന്ന് പറയുന്നത്. ആ ഒരു ഓപ്പറേഷൻസിൻ്റെ ടൈമിലൊക്കെ ഇതിനെ ഹോൾഡ് ചെയ്ത് വെക്കുന്നതിൽ ഒരു പ്രധാന പങ്ക് ഈ ഒരു ടെയിൽ സ്റ്റോക്ക് അസംബ്ലി വഹിക്കുന്നുണ്ട്. സോ അപ്പോൾ ഈ ടെയിൽ സ്റ്റോക്കിൽ പ്രത്യേകിച്ച് ഡ്രൈവോ കാര്യങ്ങളോ ഒന്നുമില്ല, അതുകൊണ്ട് അവിടെ ഡെഡ് സെൻറ്റർ അല്ലെങ്കിൽ ഡെഡ് എൻഡ് എന്നാണ് നമ്മൾ ഈ ഒരു ടെയിൽ സ്റ്റോക്കിൻ്റെ ആ ഒരു എൻഡിനെ അറിയുന്നത്. ഈ ഹെഡ് സ്റ്റോക്ക് എന്ന് പറയുന്ന ഭാഗം പെർമനൻ്റായിട്ട് ആ ഒരു
ലെഫ്റ്റ് സൈഡിൽ ഫിക്സഡ് ആയിരിക്കും. എന്നാൽ വർക്ക് പീസിൻ്റെ ലെങ്തിനനുസരിച്ച് നമുക്ക് ടു ആൻഡ് ഫ്രോ മോഷൻ സാധിക്കുന്നത് ഈ ഒരു ടെയിൽ സ്റ്റോക്കിലാണ്. ഈ ടെയിൽ സ്റ്റോക്കിനെ നമുക്ക് റൈറ്റ് സൈഡിലേക്കും ലെഫ്റ്റ് സൈഡിലേക്കും നീക്കാൻ പറ്റും. സോ അതിനനുസരിച്ച് വർക്ക് പീസിൻ്റെ ലെങ്തിനനുസരിച്ച് നമുക്ക് ഓരോ നീളത്തിലേക്ക് ഇതിനെ കറക്റ്റായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. സോ അതാണ് ടെയിൽ സ്റ്റോക്ക് എന്ന് പറയുന്നത്. ഇനി നമ്മുടെ മെയിൻ ഭാഗം വരുന്നത് ക്യാരിയേജ് ആണ്. ക്യാരിയേജ് എന്ന് പറയുന്ന ആ ഒരു ഭാഗത്തേക്ക് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം ക്യാരിയേജിനെ റൈറ്റ് സൈഡിലേക്കും ലെഫ്റ്റ് സൈഡിലേക്കും നീക്കാൻ പറ്റും. ആ ക്യാരിയേജ് എന്ന് പറയുന്ന ആ ഒരു ഫുൾ അസംബ്ലി നീങ്ങുന്നത് ഈ ഒരു ഇവിടെ ഒരു സ്ക്രൂ കൊടുത്തിട്ടുണ്ട്, ലീഡ് സ്ക്രൂ എന്ന് പറയുന്നത്. സോ ആ ലീഡ് സ്ക്രൂ എന്ന് പറയുന്ന ആ ഒരു ഭാഗത്തും ഒപ്പം തന്നെ താഴെ ഒരു ഫീഡ് റോഡ് എന്ന് പറയുന്നൊരു ഭാഗമുണ്ട്. സോ ഈ ഒരു ഭാഗത്തുകൂടിയാണ് ഈ ക്യാരിയേജ് നീങ്ങുന്നത്. ആക്ച്വലി നമ്മുടെ ഗൈഡ് അല്ലെങ്കിൽ ആ ഒരു വർക്ക് പീസിലേക്ക് നമ്മുടെ ടൂള് കൊണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ക്യാരിയേജ് യൂസ് ചെയ്യുന്നത്. ആക്ച്വലി അതിൻ്റെ ഫംഗ്ഷൻ എന്ന് പറഞ്ഞാൽ ടു ഗൈഡ് ആൻഡ് ഫീഡ് ദ ടൂളിനെ ഫീഡ് ചെയ്യുക അല്ലെങ്കിൽ അതിനെ കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് ഗൈഡ് ചെയ്യുക എന്നുള്ളതാണ് ഈ ക്യാരിയേജിൻ്റെ ഒരു ഫംഗ്ഷൻ എന്ന് പറയുന്നത്. നെക്സ്റ്റ് പാർട്ട് വരുന്നത് ഇതിൽ സാഡിൽ എന്ന് പറയുന്ന ക്യാരിയേജിൽ തന്നെ സാഡിൽ എന്ന് പറയുന്ന ഒരു ഭാഗം കൊടുത്തിട്ടുണ്ട്. നമ്മൾ ക്യാരിയേജിൽ തന്നെ ഇവിടെ സാഡിൽ എന്ന് പറയുന്ന ഒരു ഭാഗം കൊടുത്തിട്ടുണ്ട്. അപ്പം സാഡിലിൻ്റെ ആക്ച്വലി ഒരു എച്ച് എന്ന് പറയുന്ന ഷേപ്പിൽ നമ്മൾ കാസ്റ്റ് ചെയ്തെടുക്കുന്ന ഒരു ഭാഗമാണ് ഈ സാഡിൽ. അതിനൊരു ഹാസ് എ വി ഗൈഡ് അല്ലെങ്കിൽ ഒരു ഫ്ലാറ്റ് ഗൈഡ് എന്ന രീതിയിൽ നമ്മൾ ആ ഗൈഡിനെ ബെഡിലേക്ക് ഗൈഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു സാഡിൽ കൊടുക്കുന്നത്. ഈ ഒരു ടൂളിനെ ഗൈഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ആക്ച്വലി സാഡിലാണ് ഇങ്ങനെ ഫ്രണ്ട് ആൻഡ് ബാക്ക് മൂവ്മെൻറ്റ് നടക്കുന്നത്. ക്യാരിയേജിൻ്റെ മൂവ്മെൻറ്റ് എന്ന് പറയുന്നത് റൈറ്റ് ആൻഡ് ലെഫ്റ്റ് മാത്രമായിരിക്കും. ഇനി ഇതിൽ രണ്ട് മെയിൻ റോഡുകൾ കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് വൺ ഈസ് ഫീഡ് റോഡ് എന്ന് പറയും. നമ്മുടെ ഈ ഒരു മെയിൻ ഗിയറുകളിൽ വരുന്ന ഡ്രൈവിലെ നമ്മൾ ഈ ഫീഡ് റോഡിലേക്ക് കൊടുക്കുന്നുണ്ടായിരിക്കും. അത് ശരിക്കും ഈസ് യൂസ് ടു ട്രാൻസ്ഫർ ദ ക്യാരിയേജ് ഫ്രം ലെഫ്റ്റ് ടു റൈറ്റ് മൂവ്മെൻറ്റിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഫീഡ് റോഡിനെ കൊടുക്കുന്നത്. അതേപോലെ തന്നെ നെക്സ്റ്റ് വേറൊരു കമ്പോണൻ്റ് എന്ന് പറയുന്നത് നമ്മളുടെ ഈ ഒരു ലീഡ് സ്ക്രൂ ആണ്. ലീഡ് സ്ക്രൂ എന്ന് പറഞ്ഞാൽ ഒരു റോഡാണ്. എക്സ്റ്റേണലി ത്രെഡഡ് ആയിട്ടുള്ളൊരു റോഡാണ് ഈ ലീഡ് സ്ക്രൂ എന്ന് പറയുന്നത്. സോ ഈ ലീഡ് സ്ക്രൂവിലേക്ക് നമുക്ക് ഡ്രൈവ് യൂസ് ചെയ്യുന്നത് നമ്മുടെ ഒരു ത്രെഡ് കട്ടിങ് അത്തരത്തിലുള്ള വർക്കുകൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ലീഡ് സ്ക്രൂ യൂസ് ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് വരുന്ന നെക്സ്റ്റ് കമ്പോണൻറ്റുകളെന്ന് പറയുന്നത് ടൂൾ പോസ്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു കമ്പോണൻ്റ്. ഇതാണ് ടൂൾ പോസ്റ്റ്. സോ ഈ ടൂൾ പോസ്റ്റ് എന്ന് പറയുന്ന ഈ ഭാഗത്താണ് നമ്മളുടെ ടൂള് കാര്യങ്ങളെല്ലാം നമ്മൾ ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്. ഏറ്റവും ടോപ്പ് മോസ്റ്റ് പോർഷൻ, ഈ ഒരു ക്യാരിയേജിൻ്റെ ഏറ്റവും ടോപ്പ് മോസ്റ്റ് പോർഷൻ എന്ന് പറയുന്നത് ടൂൾ പോസ്റ്റാണ്. ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ടൂൾസിനെ ഹോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും ഈ ഒരു ടൂൾ പോസ്റ്റ് യൂസ് ചെയ്യുന്നത്. ടൂൾ പോസ്റ്റിൻ്റെ തൊട്ട് താഴെയായിട്ട് നമുക്ക് സാഡിൽ കോമ്പൗണ്ട് റെസ്റ്റ് എന്ന് പറയുന്നൊരു പാർട്ടുണ്ട്. സോ അവിടെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം ടൂൾ പോസ്റ്റിൻ്റെ തൊട്ട് താഴെയായിട്ട് കോമ്പൗണ്ട് റെസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ കോമ്പൗണ്ട് റെസ്റ്റ് യൂസ് ചെയ്യുന്നത് ഡിഫറെൻറ്റ് ആംഗിൾസിൽ നമുക്ക് ഈ ടൂൾസിനെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ടൂൾ എന്ന് പറയുന്ന ആ ഒരു ടൂൾ പോസ്റ്റിൽ ടൂൾ ഉണ്ടാവും. അപ്പോൾ ഈ ടൂളിനെ നമുക്ക് ചിലപ്പോൾ ഒരു 45 ഡിഗ്രി ആംഗിളിൽ സെറ്റ് ചെയ്യണം, അല്ലെങ്കിൽ 60 ഡിഗ്രി ആംഗിളിലൊക്കെ സെറ്റ് ചെയ്യണം. അതിനനുസരിച്ച് കട്ടിങ് വേണമെന്നുള്ള ഒരു കണ്ടീഷൻസ് വന്നാൽ നമ്മൾ ഈ ഒരു കോമ്പൗണ്ട് റെസ്റ്റ് വെച്ചിട്ടാണ് ഇതിനെ ഓരോ ഈ പറയുന്ന കണ്ടീഷൻസൊക്കെ നമ്മൾ മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആ ഒരു ആംഗിൾ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ ഈ കോമ്പൗണ്ട് റെസ്റ്റാണ് യൂസ് ചെയ്യുന്നത്. അപ്പം ഇതൊക്കെയാണ് ഇതിൻ്റെ മെയിൻ പാർട്ടുകളെന്ന് പറയുന്നത്. ഇതിൻ്റെ മെയിൻ പാർട്ടുകളെ പറ്റിയിട്ട് നെക്സ്റ്റ് നമ്മുടെ ഈ ഒരു സ്ലൈഡിൻ്റെ തന്നെ നെക്സ്റ്റ് ഭാഗങ്ങളിൽ നമ്മൾ ഓരോ പാർട്ടും അതിൻ്റെ ഫംഗ്ഷനും എന്താണെന്നുള്ളത് ജസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഹെഡ് സ്റ്റോക്ക്, ടെയിൽ സ്റ്റോക്ക്, ക്യാരിയേജ്, ബെഡ്, ടൂൾ പോസ്റ്റ്, കോമ്പൗണ്ട് റെസ്റ്റ്, സാഡിൽ, ക്രോസ് സ്ലൈഡ്, ലീഡ് സ്ക്രൂ, ഫീഡ് റോഡ്, മെയിൻ സ്പിൻഡിലെ ചക്ക്, ഇങ്ങനെ ഓരോ കമ്പോണൻറ്റുകളെ പറ്റിയിട്ടും അല്ലെങ്കിൽ ആ കമ്പോണൻറ്റുകളുടെ ഓരോന്നിൻ്റെയും ഫംഗ്ഷൻ എന്താണെന്നുള്ളത് വളരെ ഡീറ്റെയിൽഡായിട്ട് നമ്മൾ നോട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. സോ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു ഫിഗർ കൃത്യമായിട്ട് പഠിക്കുക. അതിനുശേഷം ഈ ഫിഗറിൽ ഓരോ പാർട്ടും ഏതൊക്കെ ഭാഗങ്ങളിലാണ് വരുന്നതെന്ന് നോക്കുക. ഇനി ആ ഓരോ ഭാഗങ്ങളുടെയും ഫംഗ്ഷൻ എന്താണ്, എന്തിനു വേണ്ടി യൂസ് ചെയ്യുന്നു എന്നൊക്കെ ഉള്ളതും കൂടെ ജസ്റ്റ് നോക്കുക. സോ ഇത്രയുമാണ്. ഒരുപാട് പാർട്സ് നമ്മളിതിലുണ്ട് എങ്കിൽ പോലും നമുക്ക് ബേസിക്കായിട്ട് ആവശ്യമുള്ള മെയിൻ പാർട്ടുകളുടെ മാത്രമാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് എക്സ്പ്ലനേഷൻ കൊടുത്തിട്ടുള്ളത്. സോ നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് ഓരോന്നും കൃത്യമായിട്ട് പഠിക്കുക. അപ്പോൾ ഇത്രയാണ് ഈ ഒരു വീഡിയോയിൽ. ഇതൊരു ഷോർട്ട് വീഡിയോ ആണ്. നമുക്ക് വളരെ ബേസിക്കായിട്ട് എന്താണ് ലെയ്ത്തിൻ്റെ ഓപ്പറേഷൻസ്, ഏതൊക്കെ ഓപ്പറേഷൻസ് ആണെന്നുള്ളതും
അതിൻ്റെ കമ്പോണൻറ്റുകൾ ഏതൊക്കെയാണ്, ഇതൊക്കെ എവിടെയൊക്കെ പ്ലേസ് ചെയ്തിരിക്കുന്നത്, ഓരോ കമ്പോണൻറ്റിൻ്റെയും ഫങ്ഷൻ എന്തൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ജസ്റ്റ് ഡിസ്കസ് ചെയ്തത്. നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് ഈ ഓരോ ഫങ്ഷൻസും ഓരോ മെഷീൻസിൻ്റെയും ഓരോ ഫങ്ഷൻസ്, ഇപ്പോൾ നമ്മൾ പറഞ്ഞ ടേപ്പറിങ് ഫങ്ഷന്, ഫ്ലാറ്റനിങ് ഫങ്ഷന്, അതേപോലെ നെക്സ്റ്റ് കാര്യങ്ങൾ അടുത്ത വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. ഇവിടെ നമുക്ക് ഈ വീഡിയോ നിർത്താം. ഓക്കെ, താങ്ക് യു.